അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ അങ്ങനെ ആൾക്കാരും പോവാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ആമകൾ അവിടെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കുളത്തിലേക്ക് വന്ന സമയത്ത് അവിടെ ഒരു വലിയൊരു ആമ പൊന്തി. എന്നിട്ട് പെട്ടെന്ന് നമ്മളെ കണ്ടപ്പോൾ തന്നെ ചളിയിലേക്ക് അങ്ങോട്ട് പൂണ്ടാനി. അപ്പോൾ അതിനെ പിടിച്ചിട്ട് എന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോയിട്ട് വള്ളത്തിലിറങ്ങിയിട്ട് അതിനെ പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകാനായിട്ട് ചെറിയൊരു വഴിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതിസാഹസികമായിട്ടാണ് ഇതിനെ പിടിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനെ പിടിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ മേലാണെങ്കിൽ പൂപ്പലും ചളിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പറ്റി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ ഒന്ന് തേച്ചേക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പണിയെടുക്കാണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അതിനകത്തേക്ക് തന്നെ മെല്ലെ തുറന്നു വിടാം. ഇതിനെ കണ്ടിട്ട് വലിയൊരു ഫീമെയിൽ ആമയാണെന്നാണ് തോന്നുന്നത്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ടടാനുള്ള പാകത്തിനുള്ള സൈസാണ്. അപ്പോൾ ഇതിനെ വെള്ളത്തിലേക്ക് വെച്ചപ്പോഴാണെങ്കിൽ ഇനി താന്നു പോകാൻ കഴിയില്ല. എന്തോ ഒരു കംപ്ലയിൻ്റ് ഉള്ള പോലെ ഉണ്ട്. സാധാരണ നമ്മൾ ആമനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോവാറുണ്ട്. ഇതെന്തായാലും മേലെ പൊന്തിയിട്ടാണ് നീന്തുന്നത്.